ബഹുമാനപ്പെട്ട സുൽത്താൻ ഹിന്ദ് ഖാജ തങ്ങൾ വളരെയധികം ബഹുമാനിച്ചിരുന്നു. ബഹുമാനപ്പെട്ട ഇറാഖിലോ ബഗ്ദാദിൽ അന്ത്യവിശ്രമം ആക്കിയിട്ടുള്ള ബഹുമാനപ്പെട്ട അബു ഹസൻ നൂറി റളിയല്ലാഹു അൻഹു അയാളോ മക്കാം ഷെരീഫിലായിട്ട് കൃപ്പനാണുള്ളത്. ബഹുമാനപ്പെട്ടവർ ഹിജറി 225 ജനന. ബഹുമാനപ്പെട്ടവർ സിർറി സിക്തി റളിയല്ലാഹു അൻഹു പ്രധാന മുരീദുകളിൽ പെട്ട ആളായിട്ട് ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹും അബൂബക്കർ ഷിബ്ലി റളിയല്ലാഹു അൻഹും സഹാഫാട്ടിയായിട്ട് ബഹുമാനപ്പെട്ടവർ പ്രകാശിച്ചത് കൊണ്ട് ആയിട്ട് ബഹുമാനപ്പെട്ടവർക്ക് നൂറിൻറ്റ് ചെല്ലൊരു പേര് പറയുള്ളൊരു കാരണം ബഹുമാനപ്പെട്ടവർ അമീറുൽ ഖുലൂബ് ചെല്ലൊരു സ്ഥാന പേരും ബഹുമാനപ്പെട്ടവർക്കുണ്ട്. മഹാനവറുകള് ബഹ്വി ഇമാം എന്ന പേരിന് കൂടി അറിയപ്പെടാറുണ്ട്. മഹാനവറുകള് മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു അടക്കം വളരെയേറെ ബഹുമാനിച്ചിരുന്ന